ഇപ്പം നമ്മുടെ റെസ്റ്റോറൻറ്റ് രീതിയിലുള്ള ബീഫ് വരട്ടിയത് അടിപൊളിയായിട്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കി നോക്കാം. ആഹാ, ഒരു പൊടി ഒരു കൂടുതലിട്ടുണ്ട്, കിടിലാൻ. അപ്പൊ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ മാർക്കറ്റിൽ നിന്ന് മേടിച്ചു പോകുന്ന ബീഫ് നന്നായി കഴുകണം. നല്ല ഒരു 3, 4, 5 വട്ടം കഴുകണം. അതാണ് ഇപ്പൊ നമ്മുടെ ആദ്യ പടി. അതിനുവേണ്ടി ഒരു ബേസണിൽ നമുക്ക് ബീഫ് ഇട്ടുണ്ട്, ഇത് നന്നായി കഴുകണം. ഓക്കെ, നമുക്ക് ഈ ബീഫ് ആദ്യം തന്നെ ഒരു കുക്കറിൽ ഇട്ടിട്ട് ഒരു വിസിലടിക്കണ പോലെ, അതായത് നമ്മുടെ ഒന്ന് വിറങ്ങലിച്ച് കിട്ടണം. ഇറച്ചി മുറിക്കാൻ പാകത്തിന് നല്ല പീസായിട്ട് മുറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് വിറങ്ങലിച്ച് കിട്ടണം. വേണ്ട, നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്. നെയ്യ് ഇട്ടപ്പോൾ ഒന്നുകൂടി കൊഴുപ്പങ്ങോട്ട് കൂടും. ഓരോ പീസ് കൂടും ഇങ്ങനെ മുറിച്ച് മേടിച്ചിടാം. നമുക്കിത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഒരു വിസിലടിക്കുന്ന വരെ നമുക്കിത് അടുപ്പിലൊക്കെ വെച്ചൊന്ന് ഒരു വിസിലടിക്കുന്ന വരെ നമുക്ക് വെക്കാം. നമ്മളൊപ്പത്തിന് വെള്ളം വെച്ചു. ഇനി ഒന്ന് കുക്കറിന് മൂടിയതിന് ശേഷം ഒരു വിസിലടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഒരു വിസിലടിക്കട്ടെ. നമുക്ക് ബീഫിന്റെ ഒരു വിസിലടിക്കുന്നത് വരെ നമുക്ക് അതിന്റെ സാധനങ്ങളൊക്കെ ശരിയാക്കാം. വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, സവോള, പച്ചമുളക് എല്ലാം നമുക്കത് റെഡിയാക്കണം. എല്ലാത്തിനും തൊലി കളഞ്ഞിട്ട് നന്നായി കഴുകിയിടണം. ഉപ്പില്ലേ, ഒക്കെ പുറമെന്ന് മേടിക്കുന്ന സാധനങ്ങളാണ്. എല്ലാത്തിനും വിഷാംശം ഉണ്ടാവും. ഞാനിപ്പോ ഭാര്യ വീട്ടിലാണ് ഈ പച്ചമുളക് സാധനങ്ങളൊക്കെ കിട്ടും. ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ പുറത്തുനിന്ന് മേടിക്കാൻ വേണം. അല്ലാതെ നമ്മളെല്ലാവരും നമ്മൾ തന്നെ ചെറിയൊരു പരിപാടിയുള്ള ബീഫ് കറി ഉണ്ടാക്കാൻ. തൊലി കളഞ്ഞാലും സവോള നമ്മൾ നന്നായി കഴുകണം. നമ്മുടെ അയൽ സംസ്ഥാനത്ത് നിന്ന് വരുന്നത് എന്തൊക്കെ അടിച്ചു കയറ്റി വെച്ചിട്ടുണ്ടെന്നറിയാം. വെളിച്ചെണ്ണൊക്കെ പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് അതിൽ മായം ഉണ്ടാവില്ല. ക്യാൻസറൊക്കെയാണ് എല്ലാവർക്കും. നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറില്ല ആകെ. അതുകൊണ്ടാണ് ഈ മൂക്കൊക്കെ ചെത്തി കളഞ്ഞ് വൃത്തിയായി കഴുകിടുക. സവോളയൊക്കെ നമുക്ക് നന്നായി കുനുകുനാന്ന് അരിയണം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. എന്നാലും പെട്ടെന്ന് തീ ഓഫാക്കി നമുക്ക് അടുപ്പത്ത് ഇറക്കി വെക്കാം. നമുക്ക് അരി കളയാം. ബീഫൊന്ന് ഇതിൻ്റെ ഇറങ്ങിടിച്ചിട്ട് നമുക്കത് ഇതിന് ബേസിനിലേക്ക് എടുത്തിട്ട് നുറുക്കാൻ നോക്കാം. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ പച്ചയിൽ മുറിക്കിനേക്കാൾ നന്നായി ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കുക. ഈ ബീഫ് ചില്ലിക്ക് ഉണ്ടാക്കുമ്പോൾ ആദ്യം ഇതേപോലെ ബീഫ് ഒന്ന് ഒരു വിസിലടിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് പോരും. ഇപ്പോൾ ഇത് കണ്ട
ത്രികോണ ഷേപ്പിൽ കട്ടിയിടുക. ഏത് ഷേപ്പിൽ നമുക്കിത് കട്ടിടുക. ഞാനിപ്പോൾ അങ്ങനെ മുറിച്ചപ്പോഴേ പെട്ടെന്ന് മുറിച്ചെടുക്കാൻ എളുപ്പത്തിന് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണേ. കണ്ടോ, ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ വട്ടന വേണമെങ്കിൽ മട്ടന് എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. നമുക്കിത് മുറിച്ചെടുത്ത് കഴിഞ്ഞാലേ ഒന്നുകൂടി വേവിക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ മുറിച്ചെടുക്കണം. ഇപ്പൊ നമ്മുടെ ബീഫ് കുക്കറിൽ വെച്ച് നന്നായി വിസിലടിച്ച് ഇപ്പൊ പാകമായി ഉണ്ടാവും. അത് നമ്മൾ കുക്കറിൽ നിന്ന് ഇറക്കി വെച്ചു. ഇനി നമ്മൾ ഈ നമ്മുടെ ഒരു പാനിൽ വെച്ചിട്ട് നമ്മളിത് ഇതിന്റെ ഗ്രേവി ഒക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള മെയിൻ സാധനം എന്ന് പറയുന്നത് കറുവപ്പട്ട, പെരിഞ്ചീരകം, കുരുമുളക്, കറിയാമ്പൂവ്, പിന്നെ ഏലക്കായ. പിന്നെ ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അതായത് ഹോട്ടലിലെ മെയിനായിട്ട് ഫുഡിന് ഒരു മണവും ഒരു രുചിയും കിട്ടുന്നത് ഈ അയ്മോദകം എന്ന് പറയുന്ന സാധനമാണ്. ഇത് എത്ര ഇടേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതനുസരിച്ച് ഇടാൻ പാടുള്ള കൂടി കഴിഞ്ഞാൽ നമുക്കത് ഒരു അരുചി തോന്നും. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച സവോള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ഗ്യാസിലേക്ക് ഓണാക്കി അത്യാവശ്യം ഒരു 3/4 കിലോ ബീഫൊക്കെ വേവിക്കാനുള്ള ഒരു പാനാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അത് ചൂടാവട്ടെ. ഇത് കാരണം നമുക്ക് വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിൽ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യും. വെളിച്ചെണ്ണയാണ്, ശുദ്ധമായ വെളിച്ചെണ്ണയാണ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്. നമുക്കതൊന്ന് പാൻ ചൂടായി കഴിഞ്ഞു. മുകളിലേക്ക് വെളിച്ചെണ്ണ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു മണം കൊടുക്കുന്നുണ്ട്. ഈ മണമൊക്കെ ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മളെ ഒരു റെസ്റ്റോറൻറ്റ് ഫീൽ വരിക. വെളുത്തുള്ളിയാണ് ഈ ബീഫിനൊക്കെ ഏറ്റവും മണം കിട്ടുന്ന സാധനം. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സവോള, ഇഞ്ചി ഇപ്പൊ ചേർക്കണ്ട. ഇഞ്ചി ചേർത്താൽ പെട്ടെന്ന് അടിപിടിക്കും. നമ്മുടെ സവോള ഏകദേശം പകുതി വഴറ്റി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് ഒരു 3-4 കുഞ്ഞി പാക്കറ്റ് കറുവപ്പട്ട ഇട്ടു. അതിലേക്ക് ഏകദേശം
ഒരു 1.5 സ്പൂൺ പെരുംജീരകം, അതിലേക്കൊരു 10-15 കുരുമുളക്. ചെറുതാണ് കരയാമ്പൂവ്, അത് ആകെ വലിയ കരയാമ്പൂവാണെങ്കിൽ 3 മതി, ഇപ്പൊ ചെറുതാണ്. നമുക്ക് ഒരു 3 ചെറിയ ഏലക്കായ, മേടിച്ചതൊക്കെ ചെറിയ ഏലക്കായ. തൊലി ഇപ്പൊ അതിലിട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനി പൊട്ടിച്ചൊക്കെ നല്ലതാണ്. പിന്നെ 1 കിലോ ബീഫിലേക്ക് ആണെങ്കിൽ നമ്മൾ 3/4 കിലോ ആണ്, ഇത്ര ആകെ അയമോദം ചേർക്കേണ്ട ആവശ്യമുള്ളൂ. കൂടരുത്, കൂടി കഴിഞ്ഞാൽ ഇത് അരുചി തോന്നും. ഇത്ര ആകെ ചേർക്കുള്ളൂ. ഇപ്പൊ നമ്മുടെ സവോള ഏകദേശം 3/4 ഭാഗം വഴറ്റി വന്നു. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഇഞ്ചി, ആദ്യമേ ഇഞ്ചി ഇട്ടാലേ അടിപിടിക്കാൻ ചാൻസ് കൊടുക്കുക. ഒരു ഇഞ്ചി ഇടുക. വേപ്പിലല്ല നമ്മൾ ഇപ്പോൾ ഇടുന്നുള്ളൂ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പച്ച കളർ മാറി കരിഞ്ഞ് പൊലയും. ഇതൊന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ നമുക്ക് ഇടണം. സെക്കൻഡ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഇഞ്ചി ഇട്ടത് ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ ചുരുക്കി വെക്കുക. എന്നിട്ട് മല്ലിപ്പൊടി ഏതാണ്ട് ഒരു 1.5 സ്പൂൺ ഇടുക. മുളക് പൊടി എരി കൂടുതലാണ് ചെയ്യണം. ഒരു നാടനാണ്, 2 സ്പൂൺ ഇട്ടുണ്ട് മുളക് പൊടി. മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ ഇട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കാം. ഉച്ചയ്ക്കുള്ള ബീഫ് കറി റെഡി ആയി വരും. ഇന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നന്ദി, നമസ്കാരം. ഇതിപ്പോൾ കഴിയും.